ഹായ് ഫ്രണ്ട്സ്, ലല്ലൂസ് കിച്ചൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ പാചകത്തിൻ്റെ വീഡിയോ അല്ല ചെയ്യുന്നത്. ഇന്ന് ഞാൻ ചെയ്യുന്നത് ഒരു ചെറിയ ക്യാമറ മേടിച്ചിട്ടുണ്ട് വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ റിവ്യൂ ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ടൈപ്പ് ക്യാമറ കണ്ടിട്ടുണ്ടാവും, പിള്ളേരൊക്കെ ബൈക്കിലൊക്കെ വെച്ച് കൊണ്ടുപോകുന്നത്. ഇന്ന് ആക്ഷൻ ക്യാമറ എന്നാണ് ഇതിന് പറയുന്നത്. ഇത് 4K സപ്പോർട്ട് ചെയ്യുന്ന ക്യാമറയും കൂടെയാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഫങ്ഷൻ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്കിത് കുക്കിംഗ് വീഡിയോയിൽ എന്തുമാത്രം മെച്ചപ്പെടുമെന്ന് നോക്കാം. നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഇതിൽ സെലക്ട് ചെയ്തിരിക്കുന്നത് 4K ആണ്. ഇത് വൈഫൈയും സപ്പോർട്ട് ചെയ്യും, ബാറ്ററി ഇൻഡിക്കേഷനും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻബിൽറ്റ് മൈക്കും വരുന്നുണ്ട്. ഇപ്പോഴത്തെ സമയവും ഡേറ്റും എല്ലാം അതിനകത്ത് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ടോപ്പ് സൈഡിലായിട്ട് 4K എന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. പിന്നെ ഇതിനകത്ത് ഫോട്ടോ എടുക്കാൻ പറ്റും, സ്ലോ മോഷൻ ഷൂട്ട് ചെയ്യാം. ഇതിൻ്റെ സെറ്റിങ്സ് ആണ്. അതിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് 4K, 2K, HD ഒക്കെ ആക്കാൻ പറ്റും. വോയിസ് വേണമെങ്കിൽ ഓഫ് ചെയ്യാൻ പറ്റും. ടൈം ലാപ്സ് എടുക്കാൻ പറ്റും. ഫുൾ HDയിൽ സ്ലോ മോഷൻ പറ്റും. ഇതിൽ 4K, 2K ഒക്കെ സപ്പോർട്ടിംഗ് ആണ്. ഫോട്ടോൻ്റെ റെസൊല്യൂഷൻ വരുന്നത് 16 മെഗാപിക്സലാണ്. ഇതിൽ വൈറ്റ് ബാലൻസ് ഒക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൽ ഡ്രൈവിംഗ് മോഡ് ഉണ്ട്. വണ്ടി ഓടിക്കുന്നവർക്കൊക്കെ അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റിയതാണ്. നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഷട്ട് ഡൗൺ ചെയ്യാവുന്നതാണ്. 1 മിനിറ്റ് തൊട്ട് ഓപ്ഷനുണ്ട്. നമ്മളിതിനകത്ത് ഇട്ടിരിക്കുന്നത് 32 GB ആണ്. ഇതിനകത്ത് 64 GB വരെ സപ്പോർട്ട് ചെയ്യും.